friend advocates. Sir, enda peru sir? Ende NV Sanu. Advocate NV Sanu. Sanu. Yeah. Sir. Sukumar. Enda sir peru enda? Shaju Sukumar. Advocate Shaju Sukumar. Okay. Sir, ഏது കോളേജിൽ ആണ് സർ പഠിച്ചത്? ഞാൻ മഹാരാഷ്ട്രയിലാണ് പഠിച്ചത്. സാർ ഏത് കോളേജിൽ? ലോ കോളേജ് എറണാകുളം. എറണാകുളം ലോ കോളേജ്. ഏത് വർഷമാണ് സാർ പഠിച്ചിരുന്നത്? 94. 94 ബാച്ച്. സാർ ഏത് വർഷമാണ് സാർ? 96. 96 ഇതാണ് പഠിച്ചത്. സാർ, ഈ ആൾമാറാട്ടം ഒരു കുറ്റകൃത്യമാണല്ലോ. തീർച്ചയായിട്ടും. ആൾമാറാട്ടം നടത്തിയാൽ കേസെടുക്കും? എടുക്കാമല്ലോ. എടുക്കാം. എന്ത് സെക്ഷൻ വെച്ച് കേസെടുക്കും? ആൾമാറാട്ടത്തിന് ഇപ്പൊ നമ്മുടെ പുതിയ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് 242 ആണ്. സാർ, ഈ പറയാറില്ലേ വക്കീലും ഡോക്ടർമാരോടും കള്ളം പറയാൻ പാടില്ല എന്ന്, അതെന്തുകൊണ്ടാ സാർ? തീർച്ചയായിട്ടും നമ്മള് വക്കീലിന്റെ അടുത്തും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എതിർകക്ഷിയെ നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റും. സാർ, സാർ സാർ ഇപ്പൊ ഏത് കോടതിയിലാ സാർ പ്രാക്ടീസ് ചെയ്യുന്നത്? ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട സിവിൽ കോടതി. ഓക്കെ ഓക്കെ. സാറോ? ന്യായമായ കാര്യം. ഞാൻ ചേർത്തല, ആലപ്പുഴ, വൈക്കം, എറണാകുളം ഹൈക്കോടതിയിലും ഇടയ്ക്ക് വരാറ്. ഓക്കെ. ഓ, പുല്ലേപ്പടി, ഓപ്പൻപടി, ഫോർട്ട് കൊച്ചി. ഞാൻ സാറിനെ കണ്ടിട്ടില്ല പക്ഷെ. അതെല്ലേ? സാബു സാറിനെ കോടതി വെച്ച് കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട്. ഇല്ല, കണ്ടിട്ടില്ല. സാബു സാറിനെ കണ്ടിട്ടില്ല. രണ്ട് ഡിഫറെന്റ് കോടതിയാണല്ലോ. ഇതിരിഞ്ഞാലും കൂടെ അത് വേറെ. ഹൈക്കോടതി ഞാൻ സാറിനെ കണ്ടിട്ടില്ല അല്ല പറഞ്ഞത്. സാബു സാറിനെ കണ്ടിട്ടില്ല. വക്കീലാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴേ. മഹാരാഷ്ട്ര കോളേജാ. ടിനിച്ചേട്ടൻ കണ്ടുപിടിക്കണം ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന്. അതെ അതെ അതെ. അല്ല സാറേ, ഈ നമ്മള് ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒക്കെ വേണ്ടി ഹാജരാകുമല്ലോ. അതെ, അങ്ങനെയുള്ള സമയത്ത് എവിടെയെങ്കിലും ഒരു മാനസിക ബുദ്ധിമുട്ട്, ഒരു കുറ്റബോധം ഒക്കെ തോന്നാറുണ്ട്? കുറ്റബോധം തോന്നുന്നത് നമ്മുടെ പ്രൊഫഷണൽ ഒബ്ലിഗേഷൻ ആണ്. അഡ്വക്കേറ്റ്സ് ആക്ട് പ്രകാരം ഒരു അഭിഭാഷകന്റെ കർത്തവ്യമാണ്. ഈ രാം ജന്മലാനി സാറിന് അറിയാലോ, സാർ ലോകരാജ്യത്താ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ നമ്മുടെ പാർലമെന്റേറിയനാണ്. അദ്ദേഹം നമ്മുടെ പാർലമെന്റ് അറ്റാക്ക് കേസിൽ ഉൾപ്പെടെയുള്ളവര് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഹാജരായിട്ടുണ്ട്. അറിയാലോ, അത് പ്രൊഫഷണൽ ഒബ്ലിഗേഷൻ ആണ്. നമ്മളൊരു ഒരു വെളിച്ചപ്പാടിനെ പോലെ മാത്രമാണ്, നമ്മൾ ദൈവത്തിന്റെ വേഷം കിട്ടിയ ആടുകൾ മാത്രമേ. അനുഭവം എന്ന് പറയുന്നത് നമുക്കിപ്പോ എന്റെ ഒരു കസിൻ അനിയൻ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കേസിന് എനിക്ക് നിർഭാഗ്യവശാൽ ഓപ്പോസിറ്റ് എനിക്ക് കക്ഷി വക്കാരത്ത് ഒപ്പിടേണ്ടി വന്നു. പക്ഷെ അതിനുശേഷം ഇദ്ദേഹത്തെ കൂട്ടുപ്രതി ആക്ക് ചെയ്തത്. അപ്പോ മാനസികമായിട്ട് നമുക്കത് വലിയൊരു, പക്ഷെ എന്റെ പ്രൊഫഷൻ അനുസരിച്ച് എനിക്ക് ചെയ്തേ പറ്റൂ. ഞാനത് വളരെ ഭംഗിയായിട്ട് ചെയ്യും ചെയ്തു. പക്ഷെ എനിക്കത് ചെയ്തത്, പക്ഷെ എന്റെ പ്രൊഫഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തത്. ആലോചിച്ച് തീരുമാനമെടുക്കുക. അല്ല, നമുക്ക് ഇവരോട് ചോദിക്കാൻ പാടില്ല. അല്ല, അവരോടൊന്നും ചോദിക്കാൻ പറ്റില്ല. ഇതുവരിക്കും നിങ്ങൾ കേട്ട സംസാരം വെച്ച് ഇതിൽ ആരാണ് റിയൽ വക്കീൽ? ഉറപ്പല്ലേ? ഇനി നമ്മുടെ ഓഡിയൻസിനോട് ഞാൻ ചോദിക്കുകയാണ്, ആരാണ് റിയൽ വക്കീൽ? ടിനി ടോമേട്ടൻ സാബുവേട്ടനെ സപ്പോർട്ട് ചെയ്തു, ഓഡിയൻസ് വരെ സാബുവേട്ടനെ സപ്പോർട്ട് ചെയ്തു. ടിനി ഏട്ടാ, മറക്കൂല മോനെ. ഓക്കെ, ഇനി നമുക്ക് കറക്റ്റ് ആയ ഡിസിഷൻ എന്താണെന്ന് അറിയാം. ടിനി ഏട്ടാ, എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ചൂസ് ചെയ്തത്? അത് അത് നമ്മള് എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പെടുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് അറിയാൻ മനസ്സിലാവും. 1 lakh റുപ്പീസിന്റെ റൗണ്ടിന് എന്താണ് യഥാർത്ഥ ഉത്തരം നോക്കാം. എങ്കിലേ എന്നോട് പറ. എങ്കിലേ എന്നോടും പറ. എനിക്ക് ബിസിനസ് ആണ്. എന്ത് ബിസിനസ് ആണ്? എനിക്ക് ലോജിസ്റ്റിക്സിന്റെ ടൂർ ആൻഡ് ട്രെയിനിങ് ട്രെയിനറും കൂടിയാണ്. ആക്ടറും കൂടിയാണ്. ആക്ടറും കൂടിയാണ്. പിന്നെ യഥാർത്ഥ അഡ്വക്കേറ്റിനെ കാണണ്ടേ? ഒന്ന് കൈ.
പറഞ്ഞു തന്നിരുന്നെങ്കിൽ പകുതി ഞാൻ തരൂലായിരുന്നു. അല്ല പക്ഷെ ഭയങ്കര കോൺഫിഡന്റ് നല്ല ആക്ടറാണ്. ഓ അവന് സന്തോഷമായി, എനിക്ക് ന്യൂഡിൽസ് എങ്കിലും കിട്ടി. പക്ഷെ രണ്ടുപേരും അസാധ്യമായിട്ട് ഇവിടെ പെർഫോം ചെയ്തു. താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്, താങ്ക് യു സർ, താങ്ക് യു. എന്നോട് പറ.